ഹലോ എവരിവൺ, ഞാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ആഞ്ഞിൽ ചക്ക കുരു വറുത്തെടുത്തതാണ്. അപ്പോൾ ആഞ്ഞിൽ ചക്ക കുരു ഇങ്ങനെ പറക്കിയെടുത്തിട്ട് നല്ലപോലെ ഇതേപോലെ കൊട്ടയിലിട്ട് കഴുകിയെടുക്കുക. അതിൻ്റെ ചുളയും അതിൻ്റെ വെള്ള പാടയൊക്കെ പോകുന്നവരെ നല്ല ഉരച്ച് ആ കൊട്ടയിലിട്ട് തന്നെ കഴുകുക. അതിൻ്റെ മണ്ണ് ചെളിയൊക്കെ പോയി കഴിയുമ്പോൾ അതിൻ്റെ ചീത്തക്കുരുകൾ പറക്കികൾ ഇതേപോലെ വെള്ളത്തിലിടുമ്പോൾ അത് പൊങ്ങിക്കിടക്കും ചീത്തക്കുരു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നല്ല ഒരു മാത്രം എടുക്കുക. എന്നിട്ട് നല്ല വെയിലുള്ള സമയത്ത് ഇതേപോലെ പേപ്പറിൽ വിതറിയിടുക. ഉച്ചയ്ക്ക് ഇട്ടാൽ വൈകിട്ടാകുമ്പോൾ തന്നെ നല്ല റെഡിയായി കിട്ടും. സംഗതി വറക്കാനൊക്കെ റെഡിയായി കിട്ടും. എന്നിട്ട് നല്ല അടി കട്ടിയുള്ള നല്ല ചീഞ്ചട്ടി എടുത്ത് ഒരു 10-15 മിനിറ്റ് ഇട്ട് മൂപ്പിക്കുക. അപ്പോൾ അതിൻ്റെ തോട് പോവും, അതിൻ്റെ വെള്ള തോട് ഇങ്ങനെ പോവും. അതിൻ്റെ ഉള്ളിലൊരു ബ്രൗൺ തോടും കൂടെ ഉണ്ട്. ആ ബ്രൗൺ തോടും കൂടെ പോയി കഴിഞ്ഞാൽ സംഭവം റെഡിയാവുന്നത്. അത് ഒരു നീളമുള്ള പാത്രത്തിലിട്ടിട്ട് ഇടിയങ്കല്ലിട്ട് അതിൻ്റെ മീതിട്ട് ഉരുട്ടി കഴിയുമ്പോൾ അതിന് തൊലി ഈസി ആയിട്ട് പോയി കിട്ടും. അത് ടേസ്റ്റി ആയിട്ടുള്ള ആഞ്ഞിൽ ചക്കക്കുരു റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.